ഒരു 40 വയസ്സൊക്കെ എത്തിയ ഒരു വീട്ടമ്മ എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ, മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ അതൊന്ന് കുറയാൻ വേണ്ടിയിട്ട് അവർക്ക് വളരെ പെട്ടെന്നൊരു പരിഹാരമുണ്ട്. എന്താണ്? ഉമ്മാനൊന്ന് കണ്ടുവരാമെന്ന് പറഞ്ഞു അല്ലേ. എന്നിട്ട് ബസ്സിൽ തൂങ്ങി പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ചിട്ട്, അല്ലെങ്കിൽ സ്വന്തം വണ്ടി ഓട്ടിയിട്ട് ഉമ്മാൻ ചെല്ലും. ഉമ്മാക്ക് വലിയ സന്തോഷമായിരിക്കും. ആ വീട്ടിലിങ്ങനെ കൂനി പിടിച്ചിരിക്കുന്നുണ്ടാവും ഒരു പാവ ഉമ്മ. മോളെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമായിരിക്കും. അങ്ങനെ മോൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു, ഒപ്പമിരുന്ന് വർത്തമാനം പറയുന്നു, ഒപ്പമിരുന്ന് ചിരിക്കുന്നു, ഒപ്പമിരുന്ന് കരയുന്നു. നമുക്ക് ഒരുമിച്ചിരുന്ന് ചിരിക്കാൻ മാത്രമല്ല മനുഷ്യന്മാരെ ആവശ്യം, ഒപ്പമിരുന്ന് കരയാൻ കൂടി പറ്റുന്ന മനുഷ്യന്മാർ വേണം. ആ ഉമ്മാൻ്റെ മുന്നിൽ മകൾ കരയും, മകളുടെ കണ്ണ് നിറയുന്നത് കണ്ട് ഉമ്മയും കരയും. സാരല്ല എന്ന ഉമ്മയുടെ ഒരു വാക്കിൻ്റെ തണുപ്പിൽ ആ മകൾ തിരിച്ചു പോരും. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ അവൾ പറയും, ഉമ്മ കുട്ടികളെ സ്കൂളിൽ നിന്ന് വരാനായിട്ടുണ്ട്, ഞാൻ പോകട്ടെ. അങ്ങനെ ഉമ്മ മകളെ യാത്രയാക്കും. തിരിച്ച് ആ മറ്റൊരു ബസ്സിൽ തൂങ്ങിപ്പിടിച്ചിട്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ തിരിച്ചു വരുന്ന ആ മകൾ, അല്ലെങ്കിൽ സ്വന്തം വണ്ടി ഓടിച്ച് തിരിച്ചു വരുന്ന ആ മകളുണ്ടല്ലോ, അങ്ങോട്ട് പോയ ആളാവില്ല. ഇങ്ങോട്ട് വരുന്നതോടുകൂടി എന്തൊരു പ്രസന്നതയാണ് ആ മുഖത്തുണ്ടാവുക. എന്താണ് അവൾക്ക് കിട്ടിയത്? അവൾക്കൊന്നും കിട്ടിയതല്ല, അവൾക്ക് വളരെ പരിചയമുള്ള ഒരു പുഴയുടെ വക്കത്ത് നിന്ന് അതിൻ്റെ തണുത്ത കാറ്റേറ്റ് അവൾ തിരിച്ചു വന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒന്നാണ്. ഒരു 10-30,000 ദിവസങ്ങൾ കൊണ്ട് തീരുന്ന ഒരു കേസുകെട്ടിൻ്റെ പേരാണ് മനുഷ്യൻ്റെ ആയുസ്. ഈ ജീവിതത്തെ ഭംഗിയുള്ളതാക്കുന്നത് എന്താണ്? നമ്മുടെ കൂടെയുള്ള മനുഷ്യരാണ്. ഈ മനുഷ്യനുണ്ടല്ലോ, നമുക്ക് അത്രയേറെ ആവശ്യമുള്ളതാണ്. മറ്റൊരു ജീവിക്കും ഇത്രമേൽ നിസ്സഹായത ഉണ്ടാവില്ല. ഒരു പശുവിൻ്റെ കുട്ടി എത്ര പെട്ടെന്നാണ് പ്രസവിക്കപ്പെട്ട് എഴുന്നേറ്റ് പോകുന്നത് അല്ലേ? പശു പ്രസവിച്ച കുട്ടിയാണ് എഴുന്നേറ്റ് നടക്കുന്നത്. ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ എത്ര കാലം കഴിയണം? എത്ര മനുഷ്യരുടെ തണലും തലോടലും തണുപ്പും അനുഭവിക്കണം? മനുഷ്യന് മാത്രമുള്ള ചില നിസ്സഹായതകളുണ്ട്, വേറൊരു സ്പീഷീസിനും ഇത്രമേൽ നിസ്സഹായത ഉണ്ടാവില്ല. നമുക്ക് വേറൊരാളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഇപ്പം ഞാനിങ്ങനെ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ കാരണം ഈ മൈക്ക് ഉണ്ടായതുകൊണ്ടല്ലേ. ഇത് നമ്മളാരെങ്കിലും കണ്ടുപിടിച്ചതാണോ? അല്ലല്ലോ. നമ്മളിട്ടിരിക്കുന്ന വസ്ത്രം, നമ്മൾ അണിഞ്ഞിരിക്കുന്ന വാച്ച്, നമ്മൾ കയ്യിലുള്ള മൊബൈൽ ഫോൺ, ഓരോന്നും നിങ്ങൾ എണ്ണി നോക്കൂ. ഏതൊക്കെയോ മനുഷ്യർ. ഫോണ് കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബലാണ്. അദ്ദേഹം അത് കണ്ടുപിടിക്കാൻ എത്ര കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഒരിക്കൽ പോലും അത് കണ്ടുപിടിച്ചതിന് ശേഷം ആ ഫോണിൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. ഭാര്യയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അമ്മയ്ക്ക് ചെവിയും കേൾക്കില്ലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് ആ മനുഷ്യനത് കണ്ടുപിടിച്ചത്? നമ്മളടക്കമുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. മലയാളത്തിലൊരു ശബ്ദ താരാവലിയുണ്ട്, നിഘണ്ടുണ്ട്, 1900 പേജുകളുള്ള പുസ്തകമാണ്. അതെഴുതിയത് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള എന്ന വലിയൊരു മനുഷ്യനാണ്. ആ പുസ്തകത്തിൻ്റെ 2-ാം പതിപ്പിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ പുസ്തകത്തിൽ സുഖമെന്നൊരു വാക്കുണ്ട്. സുഖമെന്ന വാക്കിൻ്റെ അർത്ഥവുമുണ്ട്, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും അത് അനുഭവിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് കേട്ടോ. പുസ്തകങ്ങൾ, ഉപകരണങ്ങൾ, നമ്മളനുഭവിക്കുന്ന സുഖങ്ങൾ ഒക്കെ വേറെ മനുഷ്യരാണ് തരുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യർ അത്രമേൽ പ്രധാനമാണ്. മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കൽ അത്രമേൽ പ്രധാനമാണ്. ഐ ലവ് യു ആസ് യു ആർ. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നമ്മളോട് പറയുന്ന ഒരൊറ്റ മനുഷ്യണ്ടായാൽ മതി, ഈ ജീവിതം വീഴാതെ പിടിച്ചു നിൽക്കും. ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരൊറ്റ മനുഷ്യണ്ടായാൽ മതി. നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അങ്ങനെ ഒരാളായാൽ മതി. നമ്മൾ ഈ മനുഷ്യനെങ്ങനെ തൊട്ട് നോക്കിയാൽ തണുത്ത ഒരു ദിവസമുണ്ട്, തണുത്തു പോകുന്നൊരു ദിവസം. നമ്മൾ മരിച്ചു എന്നാ പറയാം, പിന്നെ സ്നേഹത്തെക്കുറിച്ച് പാട്ട് പാടിയിട്ടൊന്നും കാര്യമുണ്ടാവും. ഹിറാ ഗുഹയിൽ വെച്ച്
ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ട് ഭയന്ന ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങോട്ടാ ഓടിപ്പോയത്? ചെറുപ്പകാലം മുതൽ കണ്ട സിദ്ദീഖ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ നാട്ടിലുണ്ടായിരുന്നല്ലോ, പക്ഷെ അങ്ങോട്ടല്ലല്ലോ പോയത്. 25-ാമത്തെ വയസ്സ് മുതൽ മാത്രം കണ്ട ഒരു പെണ്ണിൻ്റെ അടുത്തേക്കാണ് ഓടിച്ചെന്നത്. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ നമുക്ക് വേണ്ടത് ഇളം ചൂടുള്ളൊരു മനുഷ്യൻ്റെ ചേർത്ത് പിടിക്കലാണ്. ആ മനുഷ്യൻ തണുത്തു പോയതിന് ശേഷമല്ല നമ്മുടെ കൂടെ ഇങ്ങനെയുള്ള സമയത്ത്. ഞാൻ അധികം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ മൈക്കെടുത്തത്. ഒറ്റ കാര്യം കൂടി പറയട്ടെ, നമ്മുടെ വീട് സ്വർഗമാകണോ നരകമാകണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇവിടെ ഇരിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് വന്ന നമ്മളാണല്ലോ. നമ്മുടെ വീട് സ്വർഗമാകണോ നരകമാകണോ നമുക്ക് തീരുമാനിക്കുന്ന കാര്യമാണ്. വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഒരാളെന്തോ പറഞ്ഞു, മറ്റേയാളതിന് മറുപടിയും പറഞ്ഞു, ഇയാൾ ആ മറുപടിക്ക് മറുപടി പറഞ്ഞു, ആകെ ബഹളമായി. ഒരാൾ പറഞ്ഞു എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞിട്ട് എണീച്ചു പോയി. മറ്റേയാൾ പറഞ്ഞു എന്നാൽ എനിക്കും വേണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ എണീച്ചു പോയി. അന്നവിടെ ആരും ഭക്ഷണം കഴിച്ചില്ല. പിറ്റേ ദിവസം ആ ഭക്ഷണം ഉമ്മ പശുവിന് ഇട്ട് കൊടുക്കുന്നത് കാണാം, കാക്കയ്ക്കോ പൂച്ചയ്ക്കോ ഇട്ട് കൊടുക്കുന്നത് കാണാം. ആ ഇട്ട് കൊടുക്കുന്നതേ ഒരു നേരത്തെ അന്നമല്ല, ഒരു വീടിൻ്റെ സന്തോഷമാണ്. ആ പശുവിനിട്ട് കൊടുക്കുന്നത് കുറച്ച് ചോറും കറിയുമല്ല, ഒരു വീടിൻ്റെ സന്തോഷമാണ്. ടോൾസ്റ്റോയിയെ കേട്ടിട്ടില്ലേ നിങ്ങൾ? ലിയോ ടോൾസ്റ്റോയി ലോകം കണ്ട പ്രമുഖനായ എഴുത്തുകാരനാണ്, ഗാന്ധിജിയെപ്പോലും സ്വാധീനിച്ചിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം വളരെ പ്രയാസകരമായിരുന്നു. ഭാര്യയുമായി എന്നും കലഹമായിരുന്നു. ഒരു ദിവസം ആ കലഹം മൂത്ത് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ഇറങ്ങി നടന്ന് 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 ഒരുപാട് ദൂരം നടന്ന് ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ട് അവിടെ കയറിയിരുന്നു. പാതിരാത്രിയിൽ എപ്പോഴോ മരിച്ചുപോയി. പിറ്റേ ദിവസം വന്ന തൂപ്പുകാരാണ് മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന ടോൾസ്റ്റോയിയുടെ മൃതദേഹം പുറത്തെടുത്തത്. 1910 നവംബർ 20 വീട്ടിൽ നിന്ന് 82 കിലോമീറ്ററുകൾ അപ്പുറമുള്ള അപ്പാസ്താവ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 80 വയസ്സുള്ള ടോൾസ്റ്റോയി മരിച്ചുപോയി. രാജാവിനെ പോലെ മരിച്ചു പോകേണ്ടിയിരുന്ന മനുഷ്യനാണ്. എന്തേ പ്രശ്നം? എന്തേ പ്രശ്നം? നമ്മുടെ തീരാത്ത കലഹങ്ങളാണ്. വീട്ടിൽ, കുടുംബത്തിൽ, സംഘങ്ങളിൽ, സംഘടനകളിൽ എല്ലായിടത്തും കലഹങ്ങളാണ്. മനുഷ്യന് കലഹിക്കാൻ മാത്രമേ സമയമുള്ളൂ. ഈ കലഹങ്ങളുണ്ടല്ലോ ഒന്നും ബാക്കിയാക്കുന്നില്ല. വയസ്സെത്രയായി എന്ന് ചോദിച്ചപ്പോൾ 2 യുദ്ധങ്ങൾ എന്ന് പറഞ്ഞ പാലസ്തീനിലൊരു കുട്ടിയുണ്ട്. വയസ്സെത്രയായി എന്ന ചോദ്യത്തിന് ആ കുട്ടി പറഞ്ഞ മറുപടി 2 യുദ്ധങ്ങളെന്ന്. സിറിയയിൽ നിന്ന് തുർക്കിയുടെ തീരത്തേക്ക് വന്ന് മരിച്ചുപോയ ഐലൻ കുർദി എന്ന കുഞ്ഞിനെ നമുക്ക് എല്ലാവർക്കും മനസ്സിലിപ്പോഴും ഓർമ്മയുണ്ട്. പൂമ്പാറ്റകളെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങേണ്ട സമയത്ത് കടലിലേക്ക് മരിച്ചു താഴേണ്ടി വന്ന ആ കുട്ടി എന്തിൻ്റെ ഇരയാണ്? നമ്മുടെ വഴക്കുകളുടെ ഇരയാണ്. അത് കുടുംബത്തിലാകാം, സമൂഹത്തിലാകാം, സംഘങ്ങളിലാകാം, ബന്ധങ്ങൾക്കിങ്ങനെ നിറം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടെയുള്ളവർക്ക് സ്നേഹം കൊടുക്കുക. നമ്മളൊരു നാട്ടിൽ ചെന്നിട്ട് നല്ല ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എന്താ ചെയ്യുക? നല്ല ഭക്ഷണമൊന്നുമില്ല, അപ്പം എന്ത് ചെയ്യും? കിട്ടുന്ന ഭക്ഷണം കഴിക്കും. നല്ല സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിലോ? കിട്ടുന്ന സ്നേഹം ആസ്വദിക്കാൻ തുടങ്ങും മനുഷ്യൻ. അതുണ്ടാക്കുന്ന ആഘാതം എത്ര വലുതാന്ന് നമുക്കറിയാമല്ലോ. പിന്നെ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാവില്ല. സ്നേഹത്തിനും മനുഷ്യന് വിശപ്പുണ്ട്. ഫുഡ് ഹങ്കർ മാത്രമല്ല, ടച്ച് ഹങ്കർ ഉണ്ട് മനുഷ്യന്. ഒന്ന് തൊടാനുള്ള ആഗ്രഹമുണ്ട്. ആരെങ്കിലും ഒന്ന് തൊട്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. ആരെങ്കിലും ഒന്ന് കേട്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ. ചെവി, ഈ കൂട്ടത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട ചില ആൾക്കാരുണ്ടാവും അല്ലേ? ഒരു ക്ലാസ്സിൽ 20-ഓ 30-ഓ ആളുകളുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട 1-ഓ 2-ഓ ആളുണ്ടാവും. അവരത്രയും പ്രിയപ്പെട്ടവരാകാനുള്ള കാരണം എന്താണ്? അവർ നമ്മൾ പറയുന്നത് കേട്ടിരുന്നു എന്നതുകൊണ്ട്. നമ്മൾ കേട്ട കുറേ ആളുകളുണ്ടാവും, അവരൊന്നും നമ്മുടെ മനസ്സിലുണ്ടാവില്ല. നമ്മളോട് സംസാരിച്ച കുറേ ആൾക്കാരുണ്ടാവും, അവരൊന്നല്ല നമ്മുടെ മനസ്സിലുണ്ടാവുക. നമ്മൾ പറഞ്ഞത് കേട്ട ആളുകളാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ടാണ് അള്ളാഹിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ സമീഉ എന്ന് ആദ്യം പറയും. സമീഉൻ അലീം, സമീഉൻ ബസീർ. അലീം എന്നല്ലേ ആദ്യം പറയണ്ടേ? പക്ഷെ അള്ളാഹ് സമീഉ എന്ന് ആദ്യം പറയണം. കാരണം കേൾക്കുക എന്നുള്ളത് തന്നെ മനുഷ്യനൊരു സാന്ത്വനമാണ്.
ഒന്ന് കേട്ടാൽ മതി. ഈ ജെൻഡറൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച്. ഈ ശരീരത്തിലുള്ള വ്യത്യാസങ്ങൾ പോലെ തന്നെ ഉള്ളിലും വ്യത്യാസങ്ങളുണ്ട്. പുരുഷനൊരു സങ്കടം വന്നാൽ എന്താ ചെയ്യുക? എല്ലാവരോടും പറയുമോ? പറയുന്നല്ലോ. മൂപ്പർ വേഗ റൂമിലേക്ക് പോകും. റൂമിലേക്ക് പോയിട്ട് പറ്റുകയാണെങ്കിൽ പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങും. ഫ്രോയിഡ് പറയുന്നുണ്ട്, ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്നത് പോലെ ചുരുണ്ട് കിടക്കും ഒരു സങ്കടം വരുമ്പോൾ. ആരോടും പറയില്ല. അപ്പോൾ അവൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് എന്താ പറ്റി? രാവിലെ കണ്ട ആളല്ലല്ലോ വൈകുന്നേരം. എന്നോട് എന്തെങ്കിലും പിണക്കുണ്ടാവില്ലേ? മക്കളെ പറഞ്ഞേക്കും, അപ്പൊക്കെ എന്താ പറ്റി? നമ്മളോടൊക്കെ ചൂടാകണല്ലോ. നിങ്ങളെ വിഷമം എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്ന് പക്ഷേ ഇയാൾ പറയൂല, പറയൂല. പുരുഷന്മാർ സങ്കടം രണ്ട് കാര്യത്തിനേ പറയുള്ളൂ, ഒന്നുകിൽ ഒരാളെ കുറ്റപ്പെടുത്താൻ പറയും, അല്ലെങ്കിൽ കൃത്യമായൊരു പരിഹാരം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അയാളോട് പറയും. വെറുതെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയില്ല. അപ്പം സ്ത്രീകൾ ഇത്ര ചെയ്യേണ്ടുള്ളൂ, അയാളെ വെറുതെ വിട്ടാൽ മതി. അയാൾ അതിനൊരു പരിഹാരം കണ്ട് പുറത്തേക്ക് വരുന്നത് വരെ കാത്തിരിക്കണം. എന്നാൽ സ്ത്രീകളോ നേരെ തിരിച്ചുവാണ്. ഒരു സങ്കടം വന്നാൽ എന്താ ചെയ്യുക? എല്ലാ സങ്കടങ്ങളോടും ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാൻ പറയും. സങ്കടങ്ങളെയൊക്കെ കണക്ട് ചെയ്യും. തീർന്നുപോയ സങ്കടങ്ങളെക്കുറിച്ച് പോലും ആലോചിക്കും, വരാനിരിക്കുന്ന സങ്കടങ്ങളെക്കുറിച്ച് ആലോചിക്കും. ചെറിയ ചെറിയ സങ്കടങ്ങളെ പോലും കണക്ട് ചെയ്തിട്ട് ആലോചിക്കും. സ്ത്രീകളുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകത തന്നെ അത് പരസ്പരം കണക്ട് ചെയ്ത തലച്ചോറാണ്. ഈ തലച്ചോറിന് രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, രണ്ട് അർദ്ധഗോളങ്ങളുണ്ടല്ലോ, അത് തമ്മിലൊരു കണക്ഷൻ ഫൈബർ ഉണ്ട്. പുരുഷന്മാർക്കത് വളരെ നേർത്തതാണ്, പക്ഷെ സ്ത്രീകൾക്കത് വളരെ പവർഫുള്ളാണ്. അതുകൊണ്ടാണ് ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പറ്റുന്നത്. ടി വി കണ്ടുകൊണ്ട് ഫോണിൽ സംസാരിക്കും, കുട്ടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് വേറൊരു കാര്യം ചെയ്യും, കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്ന പാചകക്കുറിപ്പ് കേട്ടുകൊണ്ട് അതേ പാചകം ഉണ്ടാക്കും. പുരുഷന്മാർക്ക് കഴിയില്ല. റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫോണ് വന്നാൽ ആദ്യം റേഡിയോ ഓഫ് ചെയ്യും. അതെന്തുകൊണ്ടെന്നറിയോ? ഈ രണ്ടും ഒരേ സമയത്ത് ഉറക്കുമില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് സങ്കടം വരുമ്പോൾ അവർ കണക്ട് ചെയ്തിട്ടാണ് സംസാരിക്കുക. ഒരു സങ്കടം നമ്മളോട് പറയുമ്പോൾ ആ സങ്കടം അല്ല പറയുക, കഴിഞ്ഞ കൊല്ലം അതിന് സമാനമായൊരു സങ്കടം ഉണ്ടായതാണ് ആദ്യം പറയുക. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? അതൊന്ന് കേട്ട് കൊടുത്താൽ മതി. അവർക്ക് പരിഹാരങ്ങളൊന്നും വേണ്ട. പലപ്പോഴും പുരുഷന്മാരെന്താ ചെയ്യാന്നറിയോ? നമ്മുടെ സ്ത്രീകളൊരു പരാതി പറയുമ്പോൾ അതിന് പരിഹാരം ആദ്യം കൊടുക്കും. അവർ പരിഹാരം ചോദിക്കാനല്ല വന്നത്, അതുകൊണ്ട് അവരാ പരിഹാരം സ്വീകരിക്കില്ല. പിന്നെ പരിഹാരം സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ വഴക്കാവും. അതുകൊണ്ട് ആകെ വേണ്ടത് എന്താണ്? കേട്ടുകൊടുക്കുക, ലിസണർ, ലിസണിങ്ങാണ് വേണ്ടത്. പുരുഷനെന്താ വേണ്ടത്? സ്വസ്ഥതയാണ് വേണ്ടത്. എത്ര മനോഹരമായിരിക്കും ആ ബന്ധങ്ങൾ എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പരസ്പരമുള്ളൊരു അറിയലുണ്ടല്ലോ, അത് പരസ്പരമുള്ള സ്നേഹത്തെക്കാൾ വലുതാണ്. നമ്മൾ പറയും സ്നേഹം സ്നേഹം, സ്നേഹം ഒന്നല്ല, പരസ്പരം ഒരു മനസ്സിലാക്കലുണ്ട് ഒരു മനുഷ്യന്. ഓരോ സമയത്ത് ഓരോ സ്വഭാവമായിരിക്കും മനുഷ്യനെ. രാവിലെയുള്ള ആളാവിലെ ഉച്ചയ്ക്ക്, ഉച്ചയ്ക്കുള്ള ആളാവിലെ രാത്രി. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതായതുകൊണ്ടാണ്. ഖുർആൻ പറഞ്ഞല്ലോ, മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എല്ലാ മണ്ണും ഒരുപോലെയാണോ? അല്ല. ഒരേ മണ്ണ് തന്നെ എല്ലാ സമയത്തും ഒരുപോലെയാണോ? അല്ല. മണ്ണിൽ നടക്കുന്ന ഈ ഭാവമാറ്റങ്ങളുണ്ടല്ലോ, ഋതുഭേദങ്ങളുണ്ടല്ലോ, അത് മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനിലും ഉണ്ടാകും. അതുകൊണ്ട് ഈ മനുഷ്യന് വേണ്ടത് അത്രയേറെ ശ്രവിക്കുന്ന, അത്രയേറെ ശ്രദ്ധിക്കുന്ന, അത്രയേറെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതായിരുന്നു, 20 ആളുകൾ ഒരു ക്ലാസ്സിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾ നമുക്ക് അത്രയും പ്രിയപ്പെട്ടവരാകാനുള്ള കാരണം അവർ നമ്മളെ കേട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ഈ മനുഷ്യർക്കും വേണ്ടത് കേൾക്കുന്ന ഒരു നമ്മളെയാണ്. സമയമല്ല മനുഷ്യന് വേണ്ടത്, നല്ല സമയമാണ്, സാന്നിധ്യമുള്ള സമയം. ഒരാൾ രണ്ടുപേർ സംസാരിക്കുന്നു, ഒരാൾ 100 കാര്യം പറഞ്ഞാൽ ഇയാൾ 80 കാര്യം കേട്ടിട്ടുണ്ടാവുള്ളൂ. സോറി, 20 കാര്യം കേട്ടിട്ടുണ്ടാവുള്ളൂ, 80 കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ഏന്ന്. കാരണം ഇയാൾ വേറെ സ്ഥലത്താണ് ഉള്ളത്, ദൂരെയുള്ള ആളുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തുള്ള ആളുകളെ ഇയാൾ കേൾക്കുന്ന പോലും ഇല്ല. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ പറയട്ടെ, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് കൊടുക്കേണ്ടത് ടൈമല്ല, പിന്നെയോ ക്വാളിറ്റി ടൈമാണ്. സമയമല്ല കൊടുക്കേണ്ടത്, സാന്നിധ്യമാണ് കൊടുക്കേണ്ടത്. അതിനൊപ്പം ഉണ്ടാകണമെന്ന് പോലുമില്ല. ഗൾഫിലായിരിക്കും ഒരാൾ, അത് മതി, 10 മിനിറ്റ് സംസാരിച്ചാൽ മതി. അതുകൊണ്ടാണ് ഈ ജോലിക്കാരായ ഉമ്മമാരോടും ഉപ്പമാരോടും കൗൺസിലിങ്ങിലുള്ള ആളുകളൊക്കെ പറയാറുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന സമയം ക്വാളിറ്റി ടൈം ആയിരിക്കണം.
എല്ലാ ഡിവൈസസും ഓഫ് ചെയ്യുക, എന്നിട്ട് മക്കളുടെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുക. പറയുന്നത് എന്താണോ അത് തിരിച്ചു പറയാൻ കഴിയുന്ന അത്രയും ശ്രദ്ധയോടെ മനുഷ്യനെ കേൾക്കുക. എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത് പറഞ്ഞു, പാതിരാവിലും കെട്ടുപോകാത്ത ഒരു നീല വെളിച്ചമാണ് നമ്മുടെ ബന്ധങ്ങളിലെല്ലാം വെള്ളനായിരിക്കുന്നത്, വില്ലനായിരിക്കുന്നത്. പാതിരാവ് കഴിഞ്ഞാലും കെട്ടുപോകാത്ത ഒരു ചെറിയ സ്ക്രീനിൻ്റെ വെളിച്ചമാണ് നമ്മുടെ ബന്ധങ്ങൾക്കിടയിലെ എല്ലാ വെളിച്ചങ്ങളെയും തച്ചുകെടുത്തി ഇല്ലാതെയാക്കുന്നത്. അതുകൊണ്ട് ബന്ധങ്ങൾ മനോഹരമാകട്ടെ. മനുഷ്യർ, കൂടെയുള്ള മനുഷ്യർ അത്രമേൽ പ്രധാനമാണ്. സ്നേഹിക്കുക, വീണ്ടും സ്നേഹിക്കുക, തടഞ്ഞു നിർത്താനാകാത്ത വിധം സ്നേഹിക്കുക, അത്ഭുതപ്പെടുത്തുന്ന അത്രയും സ്നേഹിക്കുക. ഒരു മനുഷ്യൻ എങ്ങനെയാണോ അങ്ങനെ അയാളെ സ്നേഹിക്കുവാൻ നമ്മൾ വളരുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നിറന്നുകൊണ്ട് വാക്കുകൾ ശ്രവിച്ചതിന് നന്ദി അർപ്പിച്ച് ഇത്ര നേരം ഇവിടെ സംസാരിക്കാൻ, ഇത്രയേറെ കാണാനും കേൾക്കാനും അവസരമൊരുക്കിയതിന് എൻ്റെ ഇക്കാക്ക പഠിച്ച കോളേജാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആദ്യമായി ഒരാൾ പുറത്തേക്ക് പോയിട്ട് പഠിച്ചത് ഈ കോളേജാണ്. അതുകൊണ്ട് തിരൂരങ്ങാടി എന്ന് കേൾക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു കണക്ഷൻ നമ്മുടെ ഉള്ളിലെവിടെയോ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്ന് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.